ജലജീവ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടങ്ങളൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ള കണക്ഷൻ നൽകുന്ന പ്രവൃത്തിയുടെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ കുടിവെള്ള വിതരണം മെച്ചപ്പെടുത്തുന്നതിന് 269 കോടിയുടെ വിവിധ പദ്ധതികൾക്ക് അനുമതി ലഭിച്ചതായി ഉദ്ഘാടന വേളയിൽ മന്ത്രി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് ജലജീവൻ മിഷൻ. പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ള കണക്ഷൻ നൽകുന്ന പ്രവൃത്തിയുടെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. അപ്പോൾ ജലജീവന്റെ ഈ ഘട്ടത്തോടുകൂടി വീടുകളിലേക്ക് പൈപ്പ് വഴി കുടിവെള്ളം എത്തുന്ന ഒരു പ്രവർത്തനത്തിന് കൊടുക്കുന്നുണ്ട്. ഈ മണ്ഡലത്തിൽ പ്രധാനമായിട്ടും ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളിൽ ഒന്ന് കുടിവെള്ളമായിരിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ കുടിവെള്ള വിതരണം മെച്ചപ്പെടുത്തുന്നതിന് 269 കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്ക് അനുമതി ലഭിച്ചതായി മന്ത്രി പി രാജീവ് ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കി. കടുങ്ങല്ലൂരിൽ 72 കോടി, ആലങ്ങാട് 61 കോടി, കുന്നുകര കരുമാലൂർ 63.13 കോടി, കുന്നുകര വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് 51.30 കോടി, കളമശ്ശേരി അമൃത് പദ്ധതി 13 കോടി, ഏലൂർ 7.35 കോടി, വി പി മരക്കാർ റോഡ് പൈപ്പ് ലൈൻ വ്യാസം കൂട്ടാൻ 120 ലക്ഷം രൂപ, കൂടാതെ 30 MLD പ്ലാന്റ് ആരംഭിക്കാൻ തയ്യാറാക്കിയ 78 കോടി രൂപയുടെ പദ്ധതി രേഖ സർക്കാരിന്റെ സജീവ പരിഗണനയിലാണെന്നും തിരഞ്ഞെടുപ്പ് കാലത്തെ മുഖ്യ വാഗ്ദാനം നിറവേറ്റപ്പെടുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഉളിയന്നൂർ മാനർ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. എം പി ഹൈബി ഇടൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പിള്ളി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സലീം, കെ എം മുഹമ്മദ് അൻവർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എ സിയാദ് പറമ്പത്തോടത്ത്, റമീന അബ്ദുൾ ജബ്ബാർ, കേരള വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ബി രാജീവ്, സുരേന്ദ്ര ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എം ഡി കുന്നാൽ പ്രഹ്ലാദൻ എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ ജലജീവൻ മിഷന്റെ ഹർ ഘർ ജൽ എന്ന എല്ലാ വീടുകളിലും പൈപ്പിലൂടെ കുടിവെള്ളം എത്തിക്കുന്ന ഈ പദ്ധതിയുടെ ഏകദേശം 9200 കണക്ഷനുകൾ, നേരത്തെ കൊടുത്ത 1900 കണക്ഷനുകൾ കൂടാതെ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നു. ബഹുമാന്യനായ മന്ത്രി അതിൻ്റെ ഉദ്ഘാടനവും ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി കേന്ദ്ര സർക്കാർ കുടിവെള്ളം എത്തിക്കുക എന്ന എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയാണ്. എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ തന്നെ ഇതിനകം തന്നെ ഏകദേശം 46,000 കണക്ഷനുകൾ കൊടുത്തു കഴിഞ്ഞു. അതിന്റെ രണ്ടാംഘട്ട പദ്ധതി എല്ലാ പഞ്ചായത്തിലും വളരെ വിപുലമായി നടന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ പഞ്ചായത്തിലെ 9200 വീടുകൾക്ക് കണക്ഷൻ നൽകും. ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര പ്രദേശങ്ങളിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് 1700 കണക്ഷനുകൾ നൽകുന്നത്. ഒന്നാം ഘട്ടത്തിൽ 19 കോടി രൂപ അനുവദിക്കുകയും 1900 കണക്ഷനുകൾ നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അറിയിച്ചു. മെട്രോ 7 ന്യൂസ്, ആലുവ. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റിയിൽ നിന്ന് ഇനി ഫാക്ടറി വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. Trinity Gold, Thrissur, Palakkad. Opening shortly at Palarivattam, Kochi. Purity, quality, loyalty. Adana Trinity.